അക്ഷരച്ചെപ്പിൽ ഒളിച്ചിരിക്കുന്ന സുന്ദര രാഗങ്ങളെ ഏഴ് സ്വരങ്ങൾ കൊണ്ട് തഴുകിയുണർത്തിയ മാന്ത്രികൻ യേശുദാസ്. 5 പതിറ്റാണ്ടായി മലയാളിയുടെ ഹൃദയതന്ത്രികളെ മീട്ടുന്ന നിത്യഹരിത സ്വര സാന്നിധ്യം നമ്മുടെ മഴ പോലെ, വെയിൽ പോലെ, മണ്ണ് പോലെ എന്നും ഇവിടെയുണ്ടാകും. മലയാളിയുടെ സ്വകാര്യ അഹങ്കാരങ്ങളുടെ അലമാരയിൽ തേച്ചു മിനുക്കി വച്ചിരിക്കുന്ന സ്വരത്തിൻ്റെ പേരാണ് യേശുദാസ്. പഴശ്ശിരാജയുടെ കഥ മലയാളത്തിൽ 2 തവണ സിനിമയായിട്ടുണ്ട്. കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും പുറമെ ഒരു സാമ്യമേ 2 സിനിമകൾക്കുമുള്ളൂ. യേശുദാസ്. കാൽപ്പാടുകൾ എന്ന സിനിമയ്ക്ക് വേണ്ടി ജാതിഭേദം മതദ്വേഷം എന്ന വരികൾ ആ സ്വരത്തിൽ ടേപ്പ് റെക്കോർഡിൽ പതിഞ്ഞിട്ട് 1/2 നൂറ്റാണ്ട് MB ശ്രീനിവാസന് വേണ്ടിയാണ് യേശുദാസ് ആ വരികൾ പാടിയത്. AM രാജയുടെയും കമുകറയുടെയും PB ശ്രീനിവാസന്റെയും ഉദയഭാനുവിന്റെയും സ്വരങ്ങൾക്കിടയിലേക്കായിരുന്നു പുതിയ ഗായകന്റെ പ്രവേശം. യേശുദാസിനെ കൊണ്ട് പാടിക്കാൻ കുഞ്ചാക്കോയ്ക്ക് താല്പര്യമില്ലായിരുന്നുവെന്ന് സംഗീത സംവിധായകൻ ദേവരാജൻ ആത്മകഥയിൽ ഓർക്കുന്നുണ്ട്. പലവിധ ശുപാർശ പറഞ്ഞ ശേഷമാണ് പീലീലയ്ക്കും രേണുകയ്ക്കുമൊപ്പം പഞ്ചാരപ്പാലുമിഠായി എന്ന പാട്ടിൽ യേശുദാസിൻ്റെ ശബ്ദം ഉപയോഗിക്കാൻ കുഞ്ചാക്കോ സമ്മതിച്ചത്. പാട്ട് കേട്ടതോടെ ഭാര്യയിൽ 2 ഗാനങ്ങൾ കൂടി കുഞ്ചാക്കോ നൽകി. പിന്നീട് യേശുദാസിൻ്റെ ഒരു പാട്ടെങ്കിലും ഇല്ലാത്ത കുഞ്ചാക്കോയുടെ സിനിമ ഇറങ്ങിയിട്ടില്ല. വെള്ളിത്തിരയിൽ പ്രേംനസീർ, പിന്നണിയിൽ വയലാർ ദേവരാജൻ, യേശുദാസ്. 60കളിൽ മലയാളം സിനിമയുടെ ഹിറ്റ് ചേരുവ ഇതായിരുന്നു. അക്കാലത്ത് താമസമെന്തേ വരുവാൻ എന്ന ഗാനത്തിലൂടെ യേശുദാസ് പി ഭാസ്കരൻ ബാബുരാജ് ടീമിന് ഇഷ്ടഗായകനായി. ഇന്നലെ മയങ്ങുമ്പോൾ, ഒരു പുഷ്പം മാത്രമൻ, പ്രാണസഖി, ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ എന്നിവ ഈ കൂട്ടുകെട്ടിൽ പിറന്നു. ദക്ഷിണാമൂർത്തി ശ്രീകുമാരൻ തമ്പി ടീമിന് യേശുദാസ് സ്വരം നൽകിയ ഗാനങ്ങളാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം, വൈക്കത്തഷ്ടമി നാളിൽ, ഹൃദയസരസിലെ പ്രണയപുഷ്പമേ, ഉത്തരാസ്വയംവരം തുടങ്ങിയവ. സലിൽ ചൗധരി മലയാളത്തിലെത്തിയത് 1965 ചെമ്മീനിലൂടെയാണ്. ഇതിൽ കടലിനക്കരെ പോണോരെ, പെണ്ണാളെ പെണ്ണാളെ, പുത്തൻ വലക്കാരെ തുടങ്ങിയ ഗാനങ്ങളിൽ യേശുദാസിന്റെ സ്വരമുണ്ടായിരുന്നു. കടലിനക്കരെ പോണോരെ, കാണാ പൊന്നിനു പോണോരെ, കടലിനക്കരെ പോണോരെ, കാണാ പൊന്നിനു പോണോരെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും. 14ാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്ക് കല്ല് തരാമോ. ആ അപൂർവ ശബ്ദമാധുര്യത്തെ സ്വന്തമാക്കാൻ മറ്റ് ഭാഷകളും രംഗത്തെത്തി. 1967 ബൊമ്മൈ എന്ന ചിത്രത്തിൽ എസ് ബാലചന്ദ്രൻ്റെ സംഗീത സംവിധാനത്തിൽ യേശുദാസ് തമിഴിലേക്ക് കാലെടുത്തു വച്ചു. പക്ഷേ ആദ്യം പുറത്തിറങ്ങിയത് വേദ സംഗീതം നിർവഹിച്ച കൊഞ്ചും കുമരി എന്ന ചിത്രത്തിലെ ഗാനങ്ങളായിരുന്നു. തമിഴകം അത് ഏറ്റുപാടി. പിന്നെയും എത്രയെത്ര ഗാനങ്ങൾ. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഗായകരെ അത്ര എളുപ്പം സ്വീകരിക്കുന്ന വെള്ളിത്തിരയല്ല ബോളിവുഡിൻ്റേത്. നമ്മുടെ സ്വന്തം ഗന്ധർവസ്വരത്തെ അവർ വിളക്കുവച്ചു സ്വീകരിച്ചു.
1971 ജയ് ജവാൻ ജയ് കിസാൻ എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ ആലപിച്ചാണ് രംഗപ്രവേശമെങ്കിലും ചോട്ടി സി ബാത്ത് എന്ന ചിത്രമാണ് ഹിന്ദിയിൽ ആദ്യം റിലീസായത്. ചിറ്റ്ചോർ പോലുള്ള പ്രശസ്ത സിനിമകൾ രവീന്ദ്ര ജെയിൻ, ബപ്പി ലഹരി, ഖയ്യാം, സലിൽ ചൗധരി, പ്രതിഭാധനരായ സംഗീതജ്ഞർ, ബോളിവുഡിനെയും അദ്ദേഹം തൻ്റെതാക്കി. ആ അശ്വമേധം കന്നഡ, തെലുങ്ക്, ബംഗാളി, ഗുജറാത്തി, ഒറിയ, മറാത്തി, പഞ്ചാബി, സംസ്കൃതം, തുളു, മലയ, റഷ്യൻ, അറബിക്, ലാറ്റിൻ, ഇംഗ്ലീഷ് ഭാഷകളിലൂടെ സഞ്ചരിച്ചു. മലയാള സിനിമയിൽ പാട്ടിൻ്റെ വസന്തകാലമായിരുന്നു 70s. ദേവരാജൻ, ദക്ഷിണാമൂർത്തി, ബാബുരാജ്, കെ രാഘവൻ, എം വി ശ്രീനിവാസൻ തുടങ്ങിയവർ തലയെടുപ്പോടെ നിൽക്കുമ്പോൾ തന്നെ എം കെ അർജുനൻ, എ ടി ഉമ്മർ, രവീന്ദ്രൻ, കെ ജെ ജോയ്, ശ്യാം, കണ്ണൂർ രാജൻ തുടങ്ങിയവർ സജീവമായി. അതിരുകൾക്കപ്പുറത്തു നിന്ന് എം എസ് വിശ്വനാഥൻ, കെ വി മഹാദേവൻ, വേദ്പാൽ വർമ്മ, രവീന്ദ്ര ജെയിൻ, ഉഷാ ഖന്ന, ലക്ഷ്മികാന്ത് പ്യാരേലാൽ എന്നിവർ മലയാളത്തിലെത്തിയ ദശകമാണിത്. ഇവർക്കെല്ലാം തൻ്റെ സ്വരം കൊണ്ട് ആദിത്യമരുളി യേശുദാസ്. ആയിരം പാദസരങ്ങളിലും ആലുവാപ്പുഴ പിന്നെയും 60s ദേവരാജന്റെ സ്ഥാനമായിരുന്നു 90s രവീന്ദ്രൻ. ശാസ്ത്രീയ സംഗീതത്തിന് പ്രാധാന്യമുള്ള സിനിമകൾ ഏറെ വന്ന ദശകം. ഇവയിലേറെയും രവീന്ദ്രന്റെയും യേശുദാസിന്റെയും കൂട്ടുകെട്ടിൽ പിറന്നവയാണ്. ആരെയും ഭാവ ഗായകനാക്കുന്ന ബോംബെ രവി സജീവമായ ദശകമാണ് 90s. സർഗം, ഗസൽ, പാഥേയം, പരിണയം, സുഹൃതം എന്നിവയിലൂടെ രവി പലവട്ടം മലയാളത്തിലെത്തിയപ്പോൾ ഏറെ പാടിയതും യേശുദാസ് തന്നെ. പിന്നെയും സംഗീതത്തിൻ്റെ തലമുറകൾ പലതു വന്നു. സ്വരങ്ങളും ശൈലികളും മാറി, ട്രെൻഡുകൾ വന്നുപോയി. പക്ഷേ മാറ്റമില്ലാതെ മലയാള ചലച്ചിത്ര സംഗീതത്തിൽ യേശുദാസ് മാത്രം. വിദ്യാസാഗറിനും എം ജയചന്ദ്രനും ബിജിബാലിനും അലക്സ് പോളിനും ദീപക് ദേവിനുമുണ്ട് യേശുദാസിൻ്റെ ഹിറ്റുകൾ. തൻ്റെ കരിയറിൽ 70,000-ത്തിലധികം ഗാനങ്ങൾ ആലപിച്ച ദാസേട്ടൻ 43 സംസ്ഥാന അവാർഡുകൾ, 7 ദേശീയ അവാർഡുകൾ, 5 ഫിലിംഫെയർ അവാർഡുകൾ എന്നിവ നേടിയ യേശുദാസ് തന്നെ ഇനി അവാർഡിന് പരിഗണിക്കേണ്ടതില്ലെന്ന് പറയേണ്ട അവസ്ഥ പോലും ഉണ്ടായി. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാറി അവിടെ ചിന്തും ചിന്തുണ്ടേ. ഗാനഗന്ധർവൻ എന്ന് വിളിക്കുന്നു നമ്മൾ യേശുദാസിനെ. ഒരുപാട് നല്ല സ്വപ്നങ്ങൾ തന്നു. പറന്നുപോയ ഗന്ധർവനല്ല, നമ്മുടെ നാടിൻ്റെ മണ്ണും വളവുമേറ്റ് വളർന്ന് സുഗന്ധം പരത്തുന്ന മഹാവൃക്ഷമാണ് യേശുദാസ്, മലയാളിയുടെ സ്വന്തം ദാസേട്ടൻ.